കോളിഫ്ലവർ കറി ഉണ്ടാക്കാൻ കോളിഫ്ലവർ, 2 സബോള, വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില, 2 പച്ചമുളക്, ഒരു തക്കാളി ഇതൊക്കെ എടുത്ത് വെച്ചു. കുറച്ച് വെള്ളം തിളപ്പിച്ചിട്ട് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടു. ഇതിലേക്ക് ഇനി കോളിഫ്ലവർ ഇട്ട് തിളപ്പിച്ചിട്ട് കോരി വെക്കാം. കോളിഫ്ലവറിലെ അഴുക്കും വിഷമൊക്കെ പോകാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. തിളച്ച് 2 മിനിറ്റ് കഴിഞ്ഞിട്ട് ഈ വെള്ളത്തിൽ നിന്ന് കോരി വെക്കും. കോളിഫ്ലവർ ഇട്ട് വെള്ളം തിളച്ചു തീക്ക് എടുത്തിട്ട് കോളിഫ്ലവർ ഈ വെള്ളത്തിൽ നിന്ന് കോരി വെള്ളം വെക്കാൻ വെക്കാം. ഒരു തക്കാളി, കുറച്ച് സബോള, കുറച്ച് ഉള്ളി, കുറച്ച് വെളുത്തുള്ളി, കറിവേപ്പില, കുറച്ച് ഇഞ്ചി, ഇതിൻ്റെ കൂടെ ഉപ്പ്, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല ഇതെല്ലാം ഇട്ട് അരച്ചെടുക്കും. കുറച്ച് ഉപ്പ് ചേർത്ത് ഇത് അരച്ചിട്ട് കോളിഫ്ലവറിലേക്ക് തിരുമ്മി ചേർക്കാം. എടുത്തത് കോളിഫ്ലവറിലേക്ക് ഇട്ട് തിരുമ്മി പിടിപ്പിക്കുന്നു. ഇത് തേച്ച് പിടിപ്പിക്കുന്നു. കോളിഫ്ലവറിൽ അരപ്പ് തിരുമ്മിച്ചു തക്കാളി മിക്സിയിലിട്ടൊന്ന് കറക്കിയെടുക്കുന്നു. ഇത് തക്കാളി മിക്സിയിലൊന്നെടുത്ത് ചോപ്പ് ചെയ്ത് വെച്ചു. കോളിഫ്ലവർ എണ്ണയിൽ വറുത്തെടുക്കുന്നു. ഇഞ്ചി, കറിവേപ്പില, വെളുത്തുള്ളി ഇതൊക്കെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് എണ്ണയിൽ വഴറ്റിയെടുക്കും. കോളിഫ്ലവർ എണ്ണ ചൂടാക്കി വറുക്കാൻ മതി. കുറച്ചെണ്ണയിൽ വറുക്കാൻ മതി. ഹാഫ് ഫ്രൈ. ഇടയ്ക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കണം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുന്നുണ്ട്. എല്ലാ വശവും ഫ്രൈ ആയിട്ട് കിട്ടുന്നു. കുറച്ചെണ്ണയിലാണ് വറുക്കുന്നത്. ഫ്ലവർ വറുത്ത് മതിയായി. എണ്ണ കൊടുക്കും. ഇത് മാറ്റി വെക്കും. ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില ഇതൊക്കെ എണ്ണയിലേക്കിട്ട് വഴറ്റുന്നു. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ടു. കോളിഫ്ലവർ വറുത്തത് ഇരിക്കുന്നു. ഇതിലേക്ക് തക്കാളി ചോപ്പ് ചെയ്തിടുക. കുറച്ച് ബിരിയാണി റൈസ് ഇത് കൂട്ടാനാണ് കോളിഫ്ലവർ കറി ഉണ്ടാക്കുന്നത്. ഈ തക്കാളി ചെറുതായിട്ട് ചോപ്പ് ചെയ്തിട്ട് സബോളയും തക്കാളിയൊക്കെ മൂത്തപ്പോൾ അതിലേക്ക് കുറച്ച് 1 സ്പൂൺ മുളക് പൊടി, 1 സ്പൂൺ മല്ലിപ്പൊടി, 1/2 സ്പൂൺ ഗരം മസാല പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി ഇതൊക്കെ ഇട്ടിട്ട് മൂപ്പിക്കും. ഇത് നിർബന്ധമല്ല, ഞാനിത് ചേർക്കുന്നു.
ഈ പൊടിക്കകത്ത് കൊഴുപ്പൊക്കെ കിട്ടും. ചിക്കൻ ഫ്രൈ മസാല. ഇതിനകത്ത് വീട്ടിൽ വെള്ളം ചേർക്കുന്നു. തട്ടി വെച്ച മസാലയുടെ വെള്ളം ഇന്നത്തെ കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് തിളപ്പിക്കും. ഈ ഗ്രേവി തിളച്ചു. ഇനി ഇത് ഈ കോളിഫ്ലവറിലേക്ക് ഇട്ടേക്കാം. കോളിഫ്ലവർ ഇങ്ങോട്ട് വേണം, അതല്ലെങ്കിൽ ഇങ്ങോട്ട് വെച്ചു. കോളിഫ്ലവറിലേക്ക് അരക്കുക. ഇനി പോരാത്ത കുറച്ച് വെള്ളം തിളപ്പിച്ച് അങ്ങോട്ട് ഒഴിക്കാം. ചാറിന് വേണ്ടിയിട്ട് ഫ്രൈഡ് കോളിഫ്ലവർ കറി കിച്ചൺ റെഡി. വെള്ളം തിളച്ചു. ഇനി ഇത് ഈ കറിയിലേക്ക് കുറച്ച് വെള്ളം തിളപ്പിച്ച് ഒഴിച്ചു. അങ്ങനെ ഗ്രേവിയുള്ള കോളിഫ്ലവർ കറി, കോളിഫ്ലവർ ചാറ് കറി. ചപ്പാത്തിക്ക് കൂട്ടാം, ഫ്രൈഡ് റൈസ് കൂട്ടാം, ഗീ റൈസ്, ബിരിയാണി റൈസിന് കൂട്ടാം, ഏതും കൂട്ടാം. ഒരു മാംസത്തിന് പകരമായിട്ട് കോളിഫ്ലവർ കറി കൂട്ടി കഴിക്കാം. ഒരു മാങ്ങ ചമ്മന്തി അരയ്ക്കുക.